തൊണ്ട കുത്തിയുള്ള ചുമ അഥവാ ഡ്രൈ കഫ്, അതുപോലെ തന്നെയാണ് കഫം കുറുകൽ, തുടർച്ചയായിട്ടുള്ള ചുമ, ഇത്തരത്തിൽ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു നാച്ചുറൽ മരുന്നാണ് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പഴകിയ ചുമ ഉള്ള അവസ്ഥ ഉണ്ട്. ഒരു പ്രാവശ്യം ചുമച്ച് കഴിച്ചാൽ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചുമച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. ചില ആളുകൾ കാണുന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ചുമയ്ക്കും, പിന്നെ സ്റ്റോപ്പാവും, പിന്നെ വീണ്ടും കുറച്ച് നേരം കഴിയുമ്പോൾ വീണ്ടും അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. അങ്ങനെ തുടർച്ചയായിട്ട് ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ തൊണ്ട കുത്തിയുള്ള ആ ഒരു ചുമ വരുന്ന സാഹചര്യം അഥവാ ഡ്രൈ കഫ് എന്ന് പറയും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ നമുക്ക് മാറ്റാൻ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു മരുന്നാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ മരുന്നിൻ്റെ പേര് കഫ് മിക്സ് ആണ്, അല്ലർജൂൻ കഫ് മിക്സ്. അപ്പോൾ ഈ അല്ലർജൂൻ്റെ ഈ കഫ് മിക്സ് നമുക്ക് ദിവസവും 2 നേരമാണ് കഴിക്കേണ്ടത്. ഒരുപാട് ഔഷധ ചേരുവകൾ ചേർത്തിട്ട് തയ്യാറാക്കുന്ന ഒരു മരുന്നാണ്. കരിപ്പട്ടി, അതുപോലെ തന്നെ തിപ്പല്ലി, പെപ്പർ, ജിഞ്ചർ, അതുപോലെ ഗാർലിക്, അതുപോലെ തന്നെ കുർക്കുമിൻ, ഇങ്ങനെ ഒരുപാട് ഔഷധങ്ങൾ ഇതിൽ നമ്മൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലേഹ്യം നമുക്ക് ദിവസവും രാവിലെയും വൈകുന്നേരവും ഭക്ഷണം കഴിച്ച് അരമണിക്കൂറിന് ശേഷമാണ് നമ്മൾ കഴിക്കേണ്ടത്. 1 ടീസ്പൂൺ എടുക്കേണ്ട ആവശ്യമില്ല, 1/2 ടീസ്പൂണിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഇത് കഴിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് നമ്മൾ കഴിച്ച് ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇളം ചൂടുവെള്ളം, 1 ഗ്ലാസ് ഇളം ചൂടുവെള്ളം കുടിക്കുന്നതും ഏറ്റവും നല്ലതാണ്. കാരണം നമുക്കിങ്ങനെ തുടർച്ചയായിട്ട് ചുമച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അധികം നേരം സംസാരിച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ തുടർച്ചയായിട്ട് ഇങ്ങനെ തൊണ്ട കുത്തിയുള്ള ചുമ വരും. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ തന്നെ നമുക്ക് പെട്ടെന്ന് സഡൻലി നമുക്കത് സ്റ്റോപ്പ് ചെയ്യാനും ഈ ഒരു കഫ് മിക്സ് വളരെയധികം സഹായിക്കുന്നുണ്ട്. അല്ലർജുൻ്റെ ഈ ഒരു കഫ് മിക്സ് പെട്ടെന്ന് തന്നെ നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന ചുമയാണെങ്കിൽ പോലും നമുക്കതിനെ മാറ്റിയെടുക്കാൻ സഹായിക്കുന്ന ഒരു മരുന്നാണ്. പ്യുവറായിട്ട് നാച്ചുറലാണ്. ഇതിൽ വേറെ പ്രത്യേകിച്ച് കെമിക്കലോ വേറെ ഒരു കണ്ടൻറ്റും ചേർന്നിട്ടില്ല. അത്രയും നല്ല ബെനിഫിറ്റായിട്ട് തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു പ്രോഡക്റ്റ്. അപ്പോൾ ഇതിൻ്റെ ഒരു കോഴ്സ് എന്ന് പറയുന്നത് നമുക്ക് ഈ പറഞ്ഞ പോലെ യാദൃച്ഛികമായിട്ട് അല്ലെങ്കിൽ അടുത്ത കാലത്തായിട്ട് പെട്ടെന്നുണ്ടായ ചുമയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബോട്ടിൽ തന്നെ നമുക്ക് മതിയാവും. ഒരു ബോട്ടിൽ കൊണ്ട് തന്നെ നമുക്കതിനെ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ സഹായിക്കും. ഓക്കെ, ഇനിയിപ്പോൾ ഒരുപാട് പഴക്കമുള്ള ചുമ, കഫം കുറുകൽ, ഇങ്ങനെ ചുമയ്ക്കുന്ന സമയത്ത് പോലും കഫം ഇനി പുറത്തോട്ട് വരുന്ന സാഹചര്യം, ചിലപ്പം കഫം പുറത്തു പോകും, ചിലപ്പോൾ കഫം ഇങ്ങനെ തങ്ങി നിൽക്കും, ഇങ്ങനെയൊക്കെ ഉള്ള അവസ്ഥയാണെന്നുണ്ടെങ്കിൽ ഇത് മിനിമം നമ്മൾ 3 ബോട്ടിലെങ്കിലും വാങ്ങിച്ച് ഫിനിഷ് ചെയ്യണം. 1ാമത്തെ ബോട്ടിൽ വാങ്ങിച്ച് അത് നമ്മൾ കറക്റ്റ് പറഞ്ഞ ക്രമത്തിൽ കംപ്ലീറ്റ് ചെയ്യുക. 2ാമത്തെ ബോട്ടിൽ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ 3ാമത്തെ ബോട്ടിൽ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ 3 ബോട്ടിൽ കൊണ്ട് നമുക്കത് പൂർണ്ണമായിട്ട് ഈ പറഞ്ഞ തൊണ്ട കുത്തിയുള്ള ചുമയായാലും ഡ്രൈ കഫ് അല്ലെങ്കിൽ ഒരുപാട് വർഷം പഴക്കമുള്ള ചുമയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ സഹായിക്കുന്നൊരു മാർഗ്ഗമാണ്. അപ്പോൾ ഇത് നമുക്ക് ഇന്ന് കേരളത്തിലും അതുപോലെ തന്നെ UAE-യിലും അവൈലബിൾ ആണ്. നേരിട്ട് വന്നിട്ട് കളക്ട് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊറിയർ വഴി ഇത് ലഭിക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കോൺടാക്റ്റ് നമ്പർ കൂടി ഞാൻ തൊട്ട് താഴെ ഇവിടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ ചുമ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക്, ഇപ്പം അലർജിയുള്ള ആൾക്കാർക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഈ മരുന്ന് ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കഴിക്കേണ്ട രീതിയെല്ലാം വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അത് കറക്റ്റ് അതേപോലെ തന്നെ പ്രയോഗിക്കുക. അതിനോടൊപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ തണുത്ത ഭക്ഷണങ്ങൾ, തണുത്ത പാനീയങ്ങൾ നമ്മൾ ഈ ഒരു സമയത്ത് കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം പല ആളുകളും മരുന്ന് കഴിക്കും, അതിനോടൊപ്പം തന്നെ തണുത്ത വെള്ളവും കുടിക്കും. അങ്ങനെ കുടിച്ചതുകൊണ്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാൻ കഴിയില്ല. ഈ ഒരു ബുദ്ധിമുട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് അതുകൂടി ഒന്ന് ശ്രദ്ധിക്കണം. തണുത്ത പാനീയവും തണുത്ത ഭക്ഷണവും നമ്മൾ ഒഴിവാക്കണം. അതേപോലെ കൃത്യസമയത്ത് ഈ മരുന്ന് പ്രയോഗം നടത്തുകയും ചെയ്ത് കഴിഞ്ഞാൽ അല്ലർജൂൻ്റെ കഫ് മിക്സ് ഒരുപാട് ഗുണം തന്നെയാണ്. പല ആൾക്കാർക്കും ഈ പറഞ്ഞ കഫക്കെട്ട് കൊണ്ട് ബുദ്ധിമുട്ടിയ ആൾക്കാർ, പഴകിയ ചുമ കൊണ്ട് പ്രയാസപ്പെട്ട ആളുകൾ, ഈ പറഞ്ഞ പോലെ ഡ്രൈ കഫ് കൊണ്ട് ബുദ്ധിമുട്ടിയ ആളുകൾക്കൊക്കെ വളരെയധികം ഗുണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്ന രീതികളെല്ലാം വളരെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇത്തരത്തിൽ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഈ ഒരു വീഡിയോ പരിചയപ്പെടുത്തി കൊടുക്കാൻ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതേപോലെ തന്നെ ആരോഗ്യപ്രദമായിട്ടുള്ള നിരവധി വീഡിയോസുകൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലും അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഡോക്ടർ സാജിദ് കടയ്ക്കൽ പേജ് സന്ദർശിച്ച് നമുക്ക് കൂടുതൽ വീഡിയോസുകൾ കാണാവുന്നതാണ്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. ബൈ.